ഹലോ, അസ്സലാമു അലൈക്കും. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. എല്ലാവർക്കും ബിസ്നി വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പം ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ഒരു പുഡിംഗ് ഉണ്ടാക്കുന്ന വീഡിയോയുമായിട്ടാണ് കേട്ടോ. അപ്പം ഞാൻ പുഡിംഗ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഇളനീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. ഇളനീര് കൊണ്ടാണ് ഞാൻ ഈ പുഡിംഗ് തയ്യാറാക്കിയിട്ടുള്ളത്. അപ്പോൾ ഇപ്പോൾ വേനൽക്കാലമാണ്, നല്ല ചൂടാണ്. നമ്മളെ ശരീരത്തിന് ഏറ്റവും നല്ല ഗുണമുള്ള ഒരു സംഗതി തന്നെയാണ് ഇളനീര്. അപ്പം നാളികേരം വീട്ടിൽ തെങ്ങുള്ളവരൊക്കെ നാളികേരിടുമ്പോൾ ഒന്നോ രണ്ടോ ഇളനീരൊക്കെ ഇട്ടിട്ട് ഇതുപോലെ പുഡിംഗ് ഉണ്ടാക്കി നോക്കണം. അപ്പോൾ പിന്നെ നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ. ഇളനീര് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ രണ്ട് മീഡിയം സൈസ് ഇളനീരാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം ഇതൊന്ന് വെട്ടിപ്പൊളിച്ചിട്ട് ഇതിൻ്റെ വെള്ളമെടുക്കണം, ഇളനീർ വെള്ളമെടുക്കണം. പിന്നെ ഇതിൻ്റെ കഴമ്പും കൂടെ നമുക്ക് ആവശ്യമുണ്ട്. അപ്പം ഞാനിതൊന്ന് വെട്ടിപ്പൊളിച്ചെടുക്കട്ടെ. ഇപ്പം ഞാനിവിടെ ഇളനീര് വെട്ടിയിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണത്തു നിന്ന് രണ്ടര ഗ്ലാസ്സോളം വെള്ളം കിട്ടിയിട്ടുണ്ട്. പിന്നെ അതിൻ്റെ കഴമ്പും കിട്ടി. കഴമ്പ് നാല് മുറിൻ്റെ ഉണ്ടായിരുന്നു. അപ്പോൾ ഞാൻ വരാൻ കുറച്ച് വൈകി പോയി, അതിലൊന്നെടുത്ത് മോള് കഴിച്ചിട്ടുണ്ട്. അപ്പോൾ ഇനി ഒരു മൂന്നെണ്ണം വെച്ചിട്ട് നമുക്ക് ഇതെങ്ങനെ ഉണ്ടാക്കണതെന്ന് നോക്കാം. അപ്പം ഞാൻ ഒരു ചട്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇതിലേക്ക് ഇളനീർ വെള്ളം ഒഴിച്ച് കൊടുക്കാം. ഒന്ന് ചൂടായി വരട്ടെ. ഇതൊന്ന് ചൂടായി വരുമ്പോഴത്തേനും നമുക്ക് പിന്നെ മെൽറ്റാക്കി എടുക്കാനുണ്ട് ചൈന ഗ്രാസ്. ചൈന ഗ്രാസ് ഞാൻ വെള്ളം ഒഴിച്ച് കുതിർത്തിട്ടുണ്ട്. അപ്പം അത് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇത് തിളച്ചിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് ആവശ്യത്തിനുള്ള മധുരം പഞ്ചസാര ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. അതിലിടക്ക് നമ്മുടെ ചൈന ഗ്രാസ് അടുപ്പത്താണ്. ഇതൊന്ന് ഉരുക്കിയെടുക്കണം. ചൈന ഗ്രാസ് ഇപ്പോൾ ഉരുകി വന്നിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അരിച്ചെടുക്കാം. അപ്പോൾ ഇനി ചൈന ഗ്രാസ് നമുക്ക് ഒരരിപ്പിയിൽ അരിച്ച് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ നിങ്ങൾക്ക് ചൈന ഗ്രാസ് ഇങ്ങനെ കടിക്കുന്നത് ഇഷ്ടമാണെങ്കിൽ ഇത് അരിച്ചെടുക്കണം എന്നൊന്നുമില്ല, അത് അങ്ങനെ അങ്ങോട്ട് ഇട്ടാലും മതി. ഇപ്പോൾ അത് നല്ലതുപോലെ തിളച്ച് യോജിച്ചിട്ടുണ്ട്. ഇനി നമുക്ക് തീ ഓഫാക്കിയിട്ട് ഒന്ന് തണുത്ത് നല്ലതുപോലെ തണുക്കുന്നതിൻ്റെ മുൻപ് ഒരു പാത്രത്തിൽ ഒഴിച്ച് വെക്കാം. എന്നിട്ട് ഇത് കട്ടയാകാൻ വേണ്ടിയിട്ട് കുറച്ച് സമയം വെയിറ്റ് ചെയ്താൽ മതിയാകും. ഇപ്പം ഞാൻ കരിക്ക് വെള്ളവും ചൈന ഗ്രാസും പഞ്ചസാരയും മെൽറ്റാക്കിയൊക്കെ എടുത്തിട്ട് അത് ചൂടാക്കി ഞാൻ തണുപ്പിക്കാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ടുണ്ട്. ഈ സമയം നമുക്ക് ഇനി ഇളനീരിൻ്റെ കാമ്പ് മിക്സിയിൽ അരച്ചെടുക്കാം. നല്ലതുപോലെ അരച്ചെടുക്കണം. ഇതിനി നമുക്ക് ക്രീമി ആയിട്ട് എടുക്കാനുണ്ട്. അപ്പോൾ അതിന് നമുക്ക് അതിനാവശ്യത്തിനുള്ള പഞ്ചസാരയും ഇട്ട് കൊടുക്കാം. പിന്നെ നമുക്കിത് നരഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് കുറച്ച് പാലും നല്ലതുപോലെ അരിഞ്ഞ് കിട്ടാൻ വേണ്ടിയിട്ട് ആവശ്യത്തിനുള്ള പാലും ഒഴിച്ചു കൊടുക്കാം. ഇത് നന്നായിട്ടൊന്ന് അരച്ചെടുക്കാം. ഇപ്പോൾ ഇതിവിടെ നല്ലതുപോലെ ക്രീമി ആയിട്ട് അരിഞ്ഞ് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കൊരു പാനടുപ്പത്ത് വയ്ക്കാം. ഇപ്പം ഞാനൊരു പാലടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അത് ചൂടായതിനു ശേഷം ഞാനിതിലേക്ക് അര ലിറ്റർ പാല് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഈ പാലിൽ നിന്ന് തന്നെ കേട്ടോ ഞാൻ നേരത്തെ അത് അരച്ചടിക്കാൻ വേണ്ടിയിട്ടുള്ള പാലും എടുത്തത്. ഇനി ഇതിലേക്ക് ഞാൻ ഒരു ഇളനീരിൻ്റെ വെള്ളം കൂടെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ആവശ്യത്തിനുള്ള പഞ്ചസാര ഇട്ട് കൊടുക്കാം. നമ്മുടെ മധുരത്തിന് നമുക്ക് ആവശ്യമുള്ള പഞ്ചസാര നമുക്കിട്ട് കൊടുക്കാം. ഇനി ഇത് നമുക്ക് നല്ലതുപോലെ മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ചൂടായി വരുന്നുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് നമുക്ക് ഒരു കാര്യം കൂടെ ചെയ്യാനുണ്ട്. ഒരു 2 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കണം. ഇതിപ്പോൾ നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് 2 ടീസ്പൂൺ കോൺഫ്ലവർ പൊടി കലക്കി ഒഴിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിത് ഒരു കുറച്ച് പാലിലാണ് കലക്കി എടുത്തിട്ടുള്ളത്. അപ്പോൾ ഇത് നമുക്ക് ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ഇനി നിങ്ങളുടെ കയ്യിൽ മിൽക്കി മേഡ് ഉണ്ടെങ്കിൽ കുറച്ച് മിൽക്കി മേഡും കൂടെ ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നന്നായിരിക്കും. അപ്പോൾ അതെന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കണം. ഇനി നമുക്ക് നേരെ നമ്മൾ തയ്യാറാക്കി വെച്ചിട്ടുള്ള നമ്മുടെ ഇളനീരിൻ്റെ കൂട്ട് ഇതിലേക്ക് ഇനി ഒഴിച്ച് കൊടുക്കാം.
എന്നിട്ട് നല്ലതുപോലെ ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഇളനീരിൻ്റെ മിക്സും ചേർത്ത് ഇത് നല്ലതുപോലെ ചൂടായിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് നമുക്ക് തീ ഓഫ് ചെയ്തിട്ട് ഒന്ന് തണുക്കാൻ വേണ്ടിയിട്ട് വെക്കാം. ഇപ്പം നമ്മുടെ ഇളനീര് വെച്ചിട്ടുള്ള ഈ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പം ഇനി ഇത് നമുക്കൊന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം. നമ്മുടെ ആവശ്യത്തിന് കട്ടിക്കനുസരിച്ച് നമുക്കിത് കട്ട് ചെയ്യാം. ഇത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. അപ്പം നമ്മളെ പുഡിങ് അടിപൊളിയായിട്ടുണ്ട്. ഇപ്പോൾ നമ്മുടെ പുഡിങ് റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇത് ഭയങ്കര ടേസ്റ്റാണ്. ഈ കാണുമ്പോലെ തന്നെ നല്ല സൂപ്പറാണ് കേട്ടോ. അപ്പോൾ നിങ്ങൾ എന്തായാലും ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇന്ന് ഇനി പുതിയൊരു വീഡിയോയുമായി വരുന്നതുവരെ എല്ലാവർക്കും അസ്സലാമു അലൈക്കും.